ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫുഡ് ഇഷ്ടത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നൊത്തോലി മീൻ ഫ്രൈ ആണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നൊത്തോലി ഫ്രൈ ഉണ്ടാക്കുന്നതിനായി 1/2 കിലോ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നൊത്തോലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അല്പം എണ്ണയും ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഈ മീൻ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് മീൻ വറുത്തെടുക്കുന്നതിന് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം മസാല പുരട്ടി വെച്ചിരിക്കുന്ന നെത്തോലി മീൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കാം. അടിഭാഗത്തുള്ള മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ നൊത്തോലി മീനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നൊത്തോലി ഫ്രൈ റെഡി.